മാളികപുരം എന്ന് പറഞ്ഞ സിനിമ ഫൈനലി ഞാൻ അവസാനം കണ്ടിരിക്കുകയാണ്. എന്താ അതിന്റെ അഭിപ്രായം? അതിമനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്, സൂപ്പർ പടം. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, പക്ഷെ അങ്ങനെ വന്നല്ലോ. ലേറ്റായി പോയി എന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞു ഞാനത് ഒ ടി ടിയിൽ കാണാതിരുന്നതാണ്. ഞാൻ എല്ലാ സിനിമകളും ഇതുപോലെ കണ്ട് ഒപ്പീനിയൻ പറയുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം. അതുകൊണ്ട് എല്ലാവരും വന്നിരുന്നു മറ്റേ കൂതറ പട്ടി വർഗീയത പറയതിൻ്റെ, അങ്ങനെ പറയുന്ന നാറികളുടെ അടുത്താണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കുറേ പേര് വളരെ മാന്യമായിട്ട് ബ്രോ മാളികപ്പുറത്തിന്റെ റിവ്യൂ ഇടു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ വേറെ കുറെ എണ്ണം വന്നിട്ട് ഞാൻ മുസ്ലിങ്ങൾ അഭിനയിക്കണ സിനിമയെ ഇടത്തുള്ളൂ, അവരെ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയണ പര നാറികളുണ്ട്. അപ്പൊ ഉണ്ടൊരു കാര്യം, സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഒരു ഈരണ്ണം കൊടുത്തേക്ക. എന്തിനാ ഏതിനാന്നും ചോദിക്കണ്ടേ, അല്ലാതെ. സത്യം പറയാം, അങ്ങനത്തെ ഊള കമന്റ് ഇട്ടവന്മാര് ആണ് ഈ ലോകത്തിന്റെ ഈ നാടിന്റെ ശാപം. നീ അമ്മ ഒരു കാലത്ത് നന്നാവില്ലെന്ന് നിന്റെ ഒക്കെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, എടാ ചെറ്റത്തരം പറയരുത്. ലൈഫില് ഞാൻ ഒരുത്തൻ്റെയും അല്ലെങ്കിൽ ഞാനും നല്ല ഒരുമാതിരിപ്പെട്ട ബോധമുള്ള ഏതൊരു മനുഷ്യനും വേറൊരു മനുഷ്യനുമായിട്ട് സംസാരിക്കുന്നതും ബന്ധപ്പെടുന്നതും അവന്റെ മതം കണ്ടിട്ടല്ല, മനസ്സിലായോ? 100% ഞാൻ യോജിക്കുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരരുത്. ഈ ഊള ഏവനെങ്കിലും കമന്റ് കണ്ട പിന്നെ ഇതേ പരിപാടിയായിട്ട് മേലെ കൊണ്ട് വരുന്നുണ്ടെങ്കിലേ മക്കളെ നിന്റെ തന്തയും തള്ളയും തള്ളേന്റെ തള്ളയും ഞാൻ തള്ളയ്ക്ക് വിളിക്കും. കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണോ? കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്. ആ എന്നാ കൊള്ളാം, ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം. ഇതുപോലത്തെ വൃത്തികെട്ട കമന്റ് ഞാൻ കണ്ട ഞാൻ അമ്മച്ചിയാണോ വിളിക്കും, എനിക്ക് യാതൊരു മടിയും ഇല്ല അത് വിളിക്കണേ. ചുമ്മാ പറഞ്ഞായിരിക്കും, ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ ഏതെങ്കിലും വഴി കാണിച്ചു തരും, മനസ്സിലായോ? എനിക്ക് നിന്റെ ഒക്കെ ഒരു ജോലി ഇല്ലെന്നറിയാം, ഫേക്ക് അക്കൗണ്ട് ആണെന്ന് അറിയാം, പക്ഷെ പറയണതുണ്ടല്ലോ, പറയണത് പരമാരത്തരോളം. ഊള കമന്റ് അടിക്കുന്നതിന് മുന്നേ 10 പ്രാവശ്യം ചിന്തിക്കുക. നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്. ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്? നീ ഇവിടെ നിന്ന് ഇതിലും വെറുതെ കേൾക്കേണ്ടി വരും.